KTU, CST433, Security in Computing, S7CS, Elective, and Syllabus. We will discuss the first module. Security basics, traditional electrical systems, and details. First portion is OSI Security Architecture. Align at the terms security attacks, services, and mechanisms. That's the basics of security. Second element that is traditional crypto system. Cryptography basics are classical encryption methods, symmetric cipher model, substitution ciphers, transposition ciphers. Pala type of substitution ciphers monoalphabetic, polyalphabetic, Caesar cipher, affine cipher, playfair cipher, thickness cipher, and hill cipher. If we have ciphers, encryption and decryption chain in our process, example of which is AMD or Nagan. Second is transposition ciphers. Find out the key Ubiquia, other key Ubiquia, pin a double level of transposition of Ubiquia, encryption or the other. And first module, where the quotes problematic error module on it. Substitution the first in a portion of the problems on our own. Next module 2 is the modern symmetric key ciphers. We will talk about the first basic side of symmetric cipher model. That's why we have alternative asymmetric cipher model. In the second module, we have symmetric method of crypto systems. We will distinguish the stream ciphers and block ciphers first. We blocks first like garden by the basis item larger can have a structure and a feast cell cipher structure known. A feast cell structure known and dana, non feast cell and dana. Then other base encryption algorithm, data encryption standard, DES. But DES in the details are next and follow the structure or architecture and a bulky generation to begin the process, design criteria, weakness, then a double DES, triple DES, and DES in the additional enhancements parameter and versions are the level and provision will DES apply in double DES or triple DES. One sum apply to R result second on the apply to double DES CT, Pinadil on the DES apply in triple DES. For the first one, but in the blocks of the DES, right? And second one is AES Advanced Encryption Standard. Padinum is able to the structure of key generation, key expansion and procedures. So come the പിന്നെ നമ്മൾ പറയുന്നത് ഈ ബ്ലോക്ക് സിഫറിന് പല മോഡ്സ് ഓഫ് ഓപ്പറേഷൻസ് ഉണ്ട്. മെയിൻ ആയിട്ട് അഞ്ച് മോഡ്സ് ആണ് വരുന്നത്. അതാണ് അതിനെ ഫോളോ ചെയ്തിട്ട് വരുന്നത്. ഒന്ന് ഇ സി ബി, ദെൻ സി ബി സി, സി എഫ് ബി, ഒ എഫ് ബി ആൻഡ് കൗണ്ടർ മോഡ്. അപ്പോൾ ഈ മോഡ്സിനെല്ലാം ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ട് എൻക്രിപ്ഷൻ പാർട്ടിലും ഡിക്രിപ്ഷൻ പാർട്ടിലും ഫിഗേഴ്സ് ഉണ്ട്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ ഫംഗ്ഷനിങ് എങ്ങനെയാണെന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്യും ഓരോ മോഡ്സിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് ബ്ലോക്ക് സിഫേഴ്സ് ആണ് ഈ മോഡ്യൂളിൽ പറഞ്ഞത്. ഇനി ഇവിടെ നമ്മൾ ഒരു സ്ട്രീം സിഫർ കൂടി പഠിക്കുന്നുണ്ട്. അതാണ് ആർ സി ഫോർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ അല്ലെ അൽഗോരിത്തം അതിൻ്റെ ഫംഗ്ഷനിങ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് മോഡലിൽ കംപ്ലീറ്റ്ലി നമ്മൾ പറഞ്ഞത് ഈ സിമെട്രിക് സിഫർ ഉപയോഗിച്ചുള്ള അല്ല സിമെട്രിക് സിഫർ സിസ്റ്റംസിനെയാണ് ക്രിപ്റ്റോ സിസ്റ്റംസിനെ പറ്റിയാണ് പറഞ്ഞത്. ഈ തേർഡ് മോഡൽ എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ വരിക അസിമെട്രിക് സിഫർ സിസ്റ്റംസ്. അതിന് നമ്മൾ വേറൊരു പേര് പറയാതാണ് പബ്ലിക് കീ ക്രിപ്റ്റോ സിസ്റ്റം. അപ്പോൾ പബ്ലിക് കീ ക്രിപ്റ്റോ സിസ്റ്റംസ് എല്ലാം അസിമെട്രിക് സിസ്റ്റത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ, അതിൻ്റെ പ്രിൻസിപ്പിൾസ് ആൻഡ് ആപ്ലിക്കേഷൻ റിക്വയർമെൻറ്റ്സ്, പിന്നെ കൺവെൻഷനലിലും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഇനി ഇവിടെ നമ്മൾ ഡി എസ് എ എസ് പഠിച്ച പോലെ തന്നെ പബ്ലിക് കീ ക്രിപ്റ്റോ സിസ്റ്റം ഉപയോഗിക്കുന്ന ഒരു അൽഗോരിതമാണ് ആർ എസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർ എസ് എ ക്രിപ്റ്റോ സിസ്റ്റത്തിൻ്റെ അൽഗോരിതം എന്താണ്, അതിൻ്റെ സെക്യൂരിറ്റി, അതിൽ വരാൻ പറ്റുന്ന അറ്റാക്സ്. അതുപോലെ സെക്കൻഡ് ക്രിപ്റ്റോ സിസ്റ്റം എന്ന് പറയുന്നതാണ് എൽഗമാൽ ക്രിപ്റ്റോ സിസ്റ്റം. അപ്പോൾ അതിൻ്റെ കേസിലും അൽഗോരിതം അതിൻ്റെ ഫംഗ്ഷനിങ്. നെക്സ്റ്റ് നമ്മൾ പറയുന്ന ഒരു കീ എക്സ്ചേഞ്ചിന് വേണ്ടി ഉപയോഗിക്കുന്ന അൽഗോരിതമാണ് ഡിഫി ഹെൽമാൻ കീ എക്സ്ചേഞ്ച് എന്ന് പറയും. അപ്പോൾ ഈ അൽഗോരിതം രണ്ട് പാർട്ടീസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്യൂർ ആയിട്ട് കീ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ വരാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് അറ്റാക്കാണ് ഈ മാൻ ഇൻ ദ മിഡിൽ അറ്റാക്ക് എന്ന് പറയുന്നത്. ദി ലാസ്റ്റ് പോർഷൻ ഇസ് എലിപ്റ്റിക് കർവ് ക്രിപ്റ്റോഗ്രഫി അല്ലെങ്കിൽ ഇ സി സി, ദാറ്റ് ഇസ് ഓൾസോ എ പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫിക് മെത്തേഡ്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന എൻക്രിപ്ഷന് വേണ്ടിയുള്ള അൽഗോരിതം അല്ലെങ്കിൽ കീ എക്സ്ചേഞ്ച് വേണ്ടിയുള്ള മെത്തേഡ്സ് എല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതാണ് ഫസ്റ്റ് ത്രീ മോഡ്യൂൾസ്. ഇനി ഫോർത്ത് മോഡ്യൂൾ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് മെസ്സേജ് ഇൻറ്റഗ്രിറ്റി ആൻഡ് ഓതൻറ്റിക്കേഷൻ. നെക്സ്റ്റ് മെസ്സേജ് ഇൻറ്റഗ്രിറ്റിക്ക് വേണ്ടി നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു അപ്രോച്ചാണ് ഹാഷ് ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഹാഷ് ഫംഗ്ഷൻസ് എന്താണ്, അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, എന്തെല്ലാം ടൈപ്പ് ഓഫ് ഹാഷ് അൽഗോരിതംസ് ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് എസ് എച്ച് എ 512 എന്ന് പറയുന്ന ഹാഷ് അൽഗോരിതം. അപ്പോൾ ഈ അൽഗോരിതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബ്ലോക്ക് ഡയഗ്രം ഉണ്ട്. അതിൻ്റെ സ്റ്റെപ്പ് അഞ്ചാറ് സ്റ്റെപ്പുകൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നെക്സ്റ്റ് ഉള്ളത് മെസ്സേജ് ഒതൻറ്റിക്കേഷൻ കോഡ് അല്ലെങ്കിൽ എം എ സി എന്ന് പറയും. ഇനി ഹാഷ് ബേസ്ഡ് ആയിട്ടുള്ള എം എ സി അല്ലെങ്കിൽ സിഫർ ബേസ്ഡ് ആയിട്ടുള്ള എം എ സി, അത് രണ്ടാണ് നെക്സ്റ്റ് വരുന്നത്. മെസ്സേജ് ഒതൻറ്റിക്കേഷൻ കോഡ് നമ്മൾ മെസ്സേജ് ഇൻറ്റഗ്രിറ്റിക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഓതൻറ്റിക്കേഷന് വേണ്ടിയാണ് നമ്മൾ നെക്സ്റ്റ് അടുത്ത കൺസെപ്റ്റിലേക്ക് പോകുന്നത്. ഇറ്റ്സ് ഡിജിറ്റൽ സിഗ്നേച്ചർ. എന്താണ് ഡിജിറ്റലി ഒരു ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുക, അതിന് ഉപയോഗിക്കുന്ന പ്രോസസ്സ് എന്താണ്, അതിൽ എന്തെല്ലാം അറ്റാക്സ് വരാം, എന്തെല്ലാം ഫോർജറീസ് വരാം, അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്താണ്. ഇനി ഈ ഡിജിറ്റൽ സിഗ്നേച്ചർ തന്നെ പല വേർഷൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്ന് ആർ എസ് എ ഡിജിറ്റൽ സിഗ്നേച്ചർ, ദെന്ന് എൽഗമാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ.
അപ്പോൾ അതിൻ്റെ അൽഗോരിതം അതിൻ്റെ ഡീറ്റെയിൽസും, അതുപോലെ തന്നെ നെക്സ്റ്റ് ഇസ് ഡിജിറ്റൽ സിഗ്നേച്ചർ സ്റ്റാൻഡേർഡ്. അപ്പോൾ ഡി എസ് എസ് എന്ന് പറയുന്നത് എൻക്രിപ്ഷൻ അല്ലെങ്കിൽ സൈൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സൈനിങ് ആൻഡ് വെരിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അൽഗോരിതം ആണ്, അല്ലൊരു സ്റ്റാൻഡേർഡ് ആണ്. ദെൻ മോഡ്യൂൾ 5 എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന കീ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സിസ്റ്റം സെക്യൂരിറ്റി. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന അതിനകത്ത് കീ മാനേജ്മെൻ്റ് ആണ്. നമ്മൾ പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ക്രിപ്റ്റോഗ്രഫി ഒക്കെ ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമ്മൾ സെക്യൂരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അഡീഷണൽ കമ്പോണൻ്റ് ആണ് കീ എന്ന് പറയുന്നത്. പബ്ലിക് ആയിട്ടുള്ള കീസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള കീസും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കീസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? സോ ഫസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് സീക്രട്ട് കീസ്, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് അപ്രോച്ചുകൾ ഉപയോഗിച്ചു, സിമെട്രിക്കിൻ്റെ കേസിലാണെങ്കിലും അസിമെട്രിക്കിൻ്റെ കേസിലാണെങ്കിലും. നെക്സ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പബ്ലിക് കീ. അപ്പോൾ അതിനുണ്ടാണ് കീ ഡിസ്ട്രിബ്യൂഷൻ പോർഷനിൽ വരിക. ഇനി സിസ്റ്റം സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഇൻട്രൂഡേഴ്സ് അല്ലെങ്കിൽ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ മെത്തേഡ്സ് എന്തൊക്കെയാണ്, പാസ്വേഡ് മാനേജ് ചെയ്യാനുള്ള മെത്തേഡ്സ്, പിന്നെ മലീഷ്യസ് സോഫ്റ്റ്വെയർ അതായത് വൈറസ് അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ത്രെഡ്സ്, കൗണ്ടർ മെഷേഴ്സ് എന്തൊക്കെയാണ്. അതുപോലെ ലാസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞത് ഡി ഡി ഒ എസ്, ഡിസ്ട്രിബ്യൂട്ടഡ് ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്സ്. അപ്പോൾ അറ്റാക്ക് എന്താണ്, അതിൻ്റെ ടൈപ്സ് എന്താണ്, കൗണ്ടർ മെഷേഴ്സ് എന്താണെന്നുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ ഫസ്റ്റ് 5 മോഡ്യൂൾസിൽ വരുന്നത്. നമ്മളെ പഴയ ക്രിപ്റ്റോഗ്രഫിയുടെ പോർഷൻസ് തന്നെയാണ് കുറേ ഇതിൽ വരുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോഡിഫിക്കേഷൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ടെക്സ്റ്റ് ബുക്കുകളാണ് താഴെ ലിസ്റ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വണ് ക്രിപ്റ്റോഗ്രഫി ആൻഡ് നെറ്റ്വർക്ക് സെക്യൂരിറ്റി പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസ് ബൈ വില്യം സ്റ്റാളിങ്സ്, ആൻഡ് സെക്കൻഡ് വൺ ഈസ് ക്രിപ്റ്റോഗ്രഫി ആൻഡ് നെറ്റ്വർക്ക് സെക്യൂരിറ്റി ബൈ ഫുറോസ്. ഞാൻ ഫസ്റ്റ് ബുക്കിൽ തന്നെ മിക്കവാറും ഉള്ള പോർഷൻസ് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്, അപ്പോൾ അത് ഉപയോഗിച്ചാൽ മതിയായിരിക്കും. സോ ദാറ്റ്സ് ഓൾ, താങ്ക് യു.